ഗുഡ് മോർണിംഗ് സാർ, ദിസ് ഈസ് ജോർജ്, തേക്കുമൂട്ടിൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ. ഡു യു നീഡ് എനി ഇൻഷുറൻസ്? വൈ നോട്ട്? താങ്ക് യു സാർ. ഇത് ഇതുവരെ കേൾക്കാത്ത ഒരു പുതിയ ഇനം തെറിയാണല്ലോ. ആ, എഴുതി വെക്കാം, എവിടെയെങ്കിലും നമുക്കിത് പ്രയോജനപ്പെടും. ഇതന്നെ ഈ നാട്ടിലെ എല്ലാ സായിപ്പുമാരുടെയും തെറി വാങ്ങിച്ചോളാം എന്ന് വല്ല നേർച്ച നേർന്നിട്ടുണ്ടോ? അതെന്നാടി, എന്നെ തെറി വിളിക്കാനുള്ള അവകാശം നീ മൊത്തത്തിൽ കോൺട്രാക്ട് എടുത്തേക്ക് പോണോ? അവന്മാരും വിളിക്കട്ടീ, ഇടയ്ക്ക് ഓരോ തെറി കേട്ടാ എന്നാ, വല്ലപ്പോഴുമൊക്കെ ഓരോ പോളിസി ഒത്തു വന്നിട്ടുണ്ടല്ലോ. ഇതന്നാ, നീ ആശുപത്രിയിൽ നിന്ന് വണ്ടിയിലല്ലേ വന്നേ? നീന്തിയാണോ വന്നേ? ദേ, ഒരുമാതിരി പ്രാന്ത് പിടിച്ചു നിൽക്കുമ്പോളാ ഒരു തമാശ. ഓ, പുറത്ത് ടാപ്പ് നന്നാക്കാൻ ഞാൻ എത്ര നാളുകൊണ്ട് പറയുന്നു, കാലൊന്ന് കഴുകാൻ പോയതിന്റെ ആയി കാണുന്നത്. എടി, ആ ടാപ്പിന്റെ ഇടതുവശത്ത് നിന്നേ അത് തുറക്കാവുള്ളൂ നിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച കാണിച്ചു തന്നല്ലേ. നീ പിന്നെ എന്തിനാ അതിന്റെ ഇപ്പുറം ഒന്ന് തുറക്കാൻ പോയത്? പിന്നെ കള്ളനെ പിടിക്കുന്ന പോലെയല്ലേ ടാപ്പ് തുറക്കുന്നത്? ഒരു $10 കാര്യമല്ലേ ഉള്ളൂ അതൊന്ന് മാറ്റി വെക്കാന്. അതിന്റെ അടിയിലോട്ട് മുഴുവൻ ദ്രവിച്ചിരിക്കുക, ഇപ്പൊ അത് മാറ്റാൻ പോയാൽ നൂറുകണക്കിന് ഡോളർ ചിലവാകും. തന്നെയല്ല, നമ്മൾ ഈ പുല്ല് നനയ്ക്കാൻ വേണ്ടി മാത്രമല്ലേ ആ ടാപ്പ് തുറക്കണുള്ളൂ. അതങ്ങ് ഓടുന്നിടത്തോളം ഓടട്ടെ. ഓടുന്നിടത്തോളം ഓടിച്ചോടിച്ച് ഈ വീട് ഒരു ദിവസം താഴെ വീഴുന്ന കാണാം. ആ ഷവറിന്റെ കാര്യം പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, ടോയ്ലറ്റിൽ വെള്ളം പോകുന്നു. ഇൻഷുറൻസ് എന്നും പറഞ്ഞ് ഈ ഫോണും പിടിച്ചോണ്ടിരിക്കുന്നതല്ലാതെ ഈ വീട്ടിലെ രണ്ട് കാര്യം ചെയ്താൽ അത്രയും ആകില്ലേ? ആ, നീയൊന്ന് നടങ്ങ്, നാളെ തന്നെ ശരിയാക്കിയേക്കാം. ഓ, ഈ അഞ്ചെണ്ണമൊക്കെ കെട്ടി ജീവിക്കുന്നവനെ അമ്പലം കെട്ടി പൂജിക്കണം. ഷവർ, പിന്നെ എന്നാ ഉള്ളത്? ആ കോളിംഗ് ബെല്ല്, അതിൽ ഷോക്ക് അടിക്കുന്നെന്ന് എത്ര പേരാ പറഞ്ഞിട്ടുള്ളത്? ഞാൻ എന്നും അത്ര ഞെക്കണതാ, എനിക്ക് ഒരു ഷോക്കും അടിക്കാറില്ല. കഴിഞ്ഞ ദിവസം ജോണിൻ്റെ അപ്പം വന്ന് ബെല്ലടിച്ചപ്പം ഞാൻ പോയി തുറന്നു. പാവ, അങ്ങേര് ഷോക്ക് അടിച്ചിട്ട് അങ്ങേരുടെ ആ നിപ്പൊന്ന് കാണേണ്ടിയതായിരുന്നു. ഇനിയും വല്ലവരെ ആശുപത്രി അഴിച്ചിട്ട് വേണം ഇനി ഇത് മാറ്റാൻ. എടി, ഇവിടുത്തെ കറണ്ട് നാട്ടിലെ പോലെ 220 അല്ല, വണ്ടന. ഇതടിച്ച ഒരു കാക്ക ചായല, പിന്നെ ആ ജോണിൻ്റെ അപ്പൻ പെണം കണ്ട ഡോർ ബെല്ല്. ഇനി ആ ഓവർ ഹെഡ് പൈപ്പ് അവിടെ മേളിൽ വല്ലവരും കുളിക്കാൻ കയറിയാൽ പിന്നെ നമ്മൾ ഇവിടെ പറയുന്ന ഒന്നും കേൾക്കത്തില്ല, സൂന്നുള്ള ശബ്ദമാ എപ്പോഴും. ഓവർ ഹെഡ് പൈപ്പ് ഇനി വല്ലതും ഉണ്ടോ? ആ ഡോറ് അത് തുറക്ക് അടയ്ക്കുകയും ചെയ്ത പട്ടിയെ കല്ലെറിഞ്ഞ പോലെയുള്ള കരച്ചില്ല. ഒന്ന് ഉറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും ആരേലും ആ ഡോറൊന്ന് തുറങ്ങുന്നത്, അവിടെ തീർന്നു എൻ്റെ ഉറക്കം. പിന്നെ ഓ, മതി മതി മതി, ഇനി നീ ആലോചിച്ച് തല പൊണ്ണാക്കണ്ട. ഇത് തന്നെ ഒരു കൊല്ലം ചെയ്യാനുള്ള പണിയുണ്ട്. മാഡം ഒരു കാര്യം ചെയ്യ്, നന്നായിട്ടൊന്ന് കുളിച്ചിട്ട് പോയി സ്ലീപ്പ്. ഇതൊക്കെ ഞാൻ ചെയ്തോളാം, വിഷമിക്കാതെ. ഇതിന് ഇവിളി പറഞ്ഞ ഒരു ശബ്ദമില്ലല്ലോ. ഇതിനാണ് അവൾ ഡോറ് കയറണമെന്ന് പറഞ്ഞ് കിടന്ന് പറഞ്ഞത്. ഞാൻ ഒരു ഒച്ച കേട്ടില്ല. ഇതിനെ ചേട്ടാ, ഈ ഡോറിനെ എണ്ണ ഏൽപ്പിച്ച് കുളിപ്പിക്കാൻ പോകണോ? അല്ലടാ, ഈ ഡോറ് ഭയങ്കര ഒച്ചയാന്ന് പറഞ്ഞ് റിൻസി ഇന്ന് രാവിലെ പരാതി പറഞ്ഞു. എന്നാ അതങ്ങ് തീർത്താക്കാം. ഇപ്പൊ ഒരു ഒച്ചയില്ല കേട്ടോ. ഇതെന്തിനാ ചേട്ടാ ഈ പേപ്പർ? അത് ഈ വാതിലേൽ ഒട്ടിക്കാനടാ. ഇത് രണ്ടും ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ മലയാളികൾ എങ്ങനെ വായിക്കും? അത് മലയാളം മാത്രം അറിയാത്തവർക്ക് വായിക്കാനാ ആ താഴെ എഴുതിയേക്കണേ. ഒരുപാടിക്കാർക്കൊക്കെ മനസ്സിലായിക്കോളൂ. എന്നെ വല്ല കറണ്ട് അടിച്ച് ആകട്ടല്ലോ വിചാരിച്ച് അങ്ങനെ എഴുതിയേക്കണേ. ഈ ചിരിക്കുന്ന തലയോട്ട് ഞാൻ ആദ്യമായിട്ട് കാണോ? അതെ, നിന്നെ പരിചയമുള്ളതുകൊണ്ടാ ആ തലയോട്ട് ചിരിക്കണം. ഈ ബെല്ലിന് എന്നാ കുഴപ്പമുണ്ടെന്നാ പറഞ്ഞു. ഇതിന്റെ പേര് റിൻസി എനിക്ക് ചെവിതല തന്നിട്ടില്ല. അതെ, കണ്ടോ നല്ല ഒന്നാന്തരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ
ഈ ബെല്ല് ഇവിടെ ഉള്ള കാര്യം ഞാൻ ആദ്യമായിട്ട് കാണുക. അതിന് നീ ഇങ്ങോട്ടെങ്ങാനും നോക്കാറുണ്ടോ? നീ വന്നപടി അങ്ങ് കയറി പോവല്ലേ. ഈ ബെല്ല കറണ്ട് അടിക്കുമെന്നും പറഞ്ഞ അവള് പറയണേ. എനിക്ക് ഇതുവരെ ഷോക്ക് അടിച്ചിട്ടില്ല. നീ ഒന്ന് നോക്കി നോക്കിയടാ. എന്നാടാ അടിച്ചോ? ഷോക്കുണ്ട്. എന്നിട്ട് എന്നാടാ എനിക്കടിക്കാത്തേ? അത് ചിലപ്പം വല്ല മനുഷ്യന്മാരെ അടിക്കുന്ന ഷോക്കായിരിക്കും. ആ അത് ശരിയായിരിക്കും. എങ്ങനെയുണ്ട് ഷവറിന്റെ പ്രശ്നം സോൾവ് ആയില്ലേ? കൊള്ളാം, നല്ല പണി. പല വിധത്തിലുള്ള ഷവർ കണ്ടിട്ടുണ്ട്, പക്ഷെ പറുതായിട്ട് ഒരു ഷവറിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ എല്ലാം ചെയ്തോളാമെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു, എന്നിട്ടെന്തുവാ കൊറേ ഡക്ട് ടേപ്പ് അവിടെ ഇവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. ഇതാണോ ഫിക്സിങ്? ആരെയെങ്കിലും ഒന്ന് വിളിച്ച് ചെയ്യിച്ചൂടെ ഇത്? അതെ, ആരെയെങ്കിലും വിളിച്ച് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഒരാളെ വിളിച്ച് ചെയ്യിക്കണ പോലെ അല്ല. ഇവിടെ ഒരുത്തനെ വിളിച്ചാൽ മണിക്കൂറിന് $60 വെച്ചാൽ കൊടുക്കണം. മനസ്സിലായോ? ആ അവൻ വന്നാൽ തന്നെയോ ഏതെങ്കിലും ഒരു പൈപ്പ് പൊട്ടിയാൽ അവൻ ഈ വീട്ടിലെ പൈപ്പ് സെറ്റ് മൊത്തം മാറ്റണം എന്ന് പറയും. ആ എൻ്റെ കയ്യിലില്ല കാശ് കൊടുക്കാനൊന്നും. എന്നാ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ശമ്പളം മുഴുവനും വാട്ടർ ബില്ലായിട്ട് അങ്ങ് കൊടുക്കാം. കഴിഞ്ഞ മാസത്തെ ബില്ല് എത്ര എന്നറിയുമോ? $200. ഒരു വിശ്വസനായ ഒരാളെ വിളിച്ചങ്ങ് ചെയ്യിച്ചൂടെ. ഞാൻ ഏതായാലും വെറോണിക്കയുടെ ഒന്ന് ചോദിക്കട്ടെ, അവക്ക് പരിചയമുള്ള പ്ലംബർമാരെയോ വല്ലതും അറിയാവോ. നിന്റെ വെറോണിക്കയുടെ തായ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ ആരെങ്കിലും വിളിച്ച് ഞാൻ ചെയ്യിച്ചോളാം. പിന്നെ പറഞ്ഞാൽ ഒരു വെറോനിക്ക, അതിനി അവിടുന്ന് സ്ഥലം മാറ്റിക്കാൻ ഞാൻ കർത്താവിന് രണ്ടുമൂന്ന് മെഴുകുതിരി കത്തിച്ചതാണ്. ഓ, $70 per hour, റൈറ്റ്? ഓക്കെ, വെൻ യു അവൈലബിൾ? നെക്സ്റ്റ് വീക്ക്? ഓക്കെ, ഐ വിൽ കോൾ യു ബാക്ക്. താങ്ക് യു. എടാ ഗ്രിഗറി, നമുക്ക് ഈ ഇൻഷുറൻസ് പണിയൊക്കെ നിർത്തിയിട്ടുണ്ടല്ലോ, വല്ല പ്ലംബിംഗ് പണിക്കും പോവാം. ഇതിനാണ് മണിക്കൂറിന് $70 വെച്ച് മേടിക്കുക. മനസ്സിലായോ? ഹാ, ഒരുത്തനെ വിളിച്ചിട്ടേ അവൻ $70, പിന്നെ അടുത്ത ആഴ്ച അവൻ വരുള്ളൂ. ഡിഗ്രിയൊക്കെ എടുത്ത് എങ്ങനെയാണ് പ്ലംബിങ്ങിന് പോണേ? ന്യൂയോർക്ക് ഗവർണറുടെ ജോലിക്ക് ഒരു മലയാളം ബിഎക്കാരനെ വേണമെന്ന് അഡ്വർടൈസ്മെൻ്റ് ഉണ്ടായിരുന്നു. നീ ഒന്ന് നോക്കുന്നോ? വേറെ തന്നെ വിളിച്ച് നോക്കട്ടെ. വാൻഡ പ്ലംബിംഗ്. ഹലോ, ദിസ് ഈസ് വാൻഡ പ്ലംബിംഗ്. മൈ നെയിം ഈസ് ജോർജ്. ഐ നീഡ് വൺ ഗൈ ഫോർ പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിസിറ്റി വർക്ക്. ഹൗ മച്ച് ഈസ് യുവർ അവർലി അവർലി ചാർജ്? $30. ഓക്കെ, വെൻ യു അവൈലബിൾ? ടുമോറോ മോർണിംഗ്. ഓക്കെ ഓക്കെ, ദാറ്റ്സ് ഫൈൻ, ദാറ്റ്സ് ഫൈൻ. ഓക്കെ, ഹൂ കമ്മിങ് ടുമോറോ മോർണിംഗ്? കോവലന്യന്യന്യ. യു ഹാവ് മൈ അഡ്രസ്? ഓ, യു ക്യാൻ ഹാവ് മൈ അഡ്രസ് ഫ്രം മൈ ഫോൺ നമ്പർ, റൈറ്റ്? ഓക്കെ, ഐ വിൽ സീ ഹിം ടുമോറോ മോർണിംഗ്. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. കേട്ടോടാ, നമ്മളൊരു ശകലം മെനക്കെട്ടാൽ ഈ റേറ്റും മറ്റും പകുതിയായിട്ട് ചുരുങ്ങും. ഇച്ചിരി മുമ്പ് ഒരുത്തനെ വിളിച്ചപ്പോൾ $70 ആവും പറഞ്ഞ്. ദേ ഇപ്പം $30 ഒരുത്തൻ അത് നാളെ രാവിലെ വന്ന് പണി ചെയ്തു തരാമെന്ന് പറഞ്ഞു നോക്കുക. കേട്ടോ, I am his brother. Brother, family, good, good family. Okay, what is the plumbing problem? I have much experience in this sort of work with many places. What will be the problem that I will be fixing? You know English? Oh, you know no English? No, you know English? Oh, yeah, I know English. What is your name? Your name? Kovalainen. Kovala. Where are you from? What is your
കൺട്രി ഫിൻലൻഡ് ഇംഗ്ലണ്ട് ഫിൻലൻഡ് ഈയിടെ ഉണ്ടായതാണ് രാജ്യമാണെന്ന് തോന്നലോടാ ഞാനും കേട്ടിട്ടില്ല ഏതായാലും വേണ്ടിയല്ല പട്ടിപ്പിടുത്തക്കാരൻ്റെ വേഷമൊക്കെ ആണെങ്കിലും നമുക്ക് ഇതിനെ കൊണ്ടൊന്ന് പണീസ് നോക്കാം ഓക്കെ ഓക്കെ ഫസ്റ്റ് തിങ് I go 1 minute over 1 hour. I charge for full hour. So 1 o'clock, $30. 1 minute o'clock, $60. Okay? ചേട്ടാക്ക് വല്ലതും മനസ്സിലായോ? ഒരു മണിക്കൂറിന് $30. ഒരു മിനിറ്റ് കൂടിയ $60 ഇവൻ ചാർജ് ചെയ്യുന്ന പറഞ്ഞേ. അത് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാം. നീ ഇങ്ങോട്ട് ഒന്ന് കൂടി കൊടുത്താൽ മതി. That's okay. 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 The problem number one. Overhead pipe making sound. Overheat pipe leaking. No. Upstairs. Overhead pipe. Overhead pipe leaking. ചേട്ടായിയുടെ ഇംഗ്ലീഷ് ഇവന് മനസ്സിലാകുന്നില്ലെന്ന് തോന്നുന്നു. എൻ്റെ ഇംഗ്ലീഷ് ഉള്ളു ഇവന് മനസ്സിലാകത്തുള്ളു. ഞാൻ പറഞ്ഞു കൊടുത്തോളാം. പൊട്ടന്മാരുടെ ഭാഷ ഏത് രാജ്യത്തും തുല്യ. നീ തന്നെ പറഞ്ഞു കൊടുത്തോ മതി. ഓക്കെ. കം സിറ്റ്. താങ്ക് യു. കോവലി, യു വാണ്ട് കപ്പലി? നോ, താങ്ക് യു. ദി റിയൽ പ്രോബ്ലം ഈസ് വാട്ടർ കമ്മിങ് ഫ്രം ഔട്ട്സൈഡ്, നോ സൗണ്ട്. എടാ, നീ ഇതിനാ പുഴയിൽനിന്ന് വെള്ളം വരുമ്പോൾ തൊട്ടുള്ള കഥ വിസ്തരിക്കണത്. റിയൽ പ്രോബ്ലം മുകളിലല്ലേ. അവൻ അവിടെ ഇരുന്നപ്പോൾ തന്നെ വാച്ചെ നോക്കി കണ്ടോ? ഇപ്പോൾ ഒരു മണിക്കൂറാവും. പെട്ടെന്ന് പറ. കോവാലൻ, വാട്ടർ കമ്മിങ് ഫ്രം ഔട്ട്സൈഡ്, നോ സൗണ്ട്. വാട്ടർ ഹിയർ, സൈലൻറ്റ്, നോ സൗണ്ട്. വാട്ടർ ഗോ അപ്സ്റ്റേഴ്സ്, സൗണ്ടോ സൗണ്ട്. സോ സൗണ്ട് ഈസ് ഫ്രം ഓവർ ഹെഡ് പൈപ്പ്. ഓക്കെ, വെൽ ലെറ്റ്സ് ഗോ ടേക്ക് എ ലുക്ക്. യുവർ ബ്രദർ, ഹി ഡോണ്ട് സ്പീക്ക് ഇംഗ്ലീഷ്. ലിറ്റിൽ ബിറ്റ്. വെള്ളം നിൽക്കുന്നില്ല, അതല്ലേ പ്രശ്നം? ഗോവാലൻ, വൺ ഫ്ലഷ് വാട്ടർ ഗോയിങ്, ബട്ട് വാട്ടർ നോ സ്റ്റോപ്പ്. വെൻ ഗോയിങ് വെൻ വാട്ടർ ബിൽ കം, ചേട്ടായി ഷോക്ക്. ലോട്ട് ഓഫ് വാട്ടർ ഗോയിങ്. വെൽ, എവറിതിങ് ഓൾഡ് നീഡ് റീപ്ലേസ്. ഓ, ഇത് പുറത്ത് കളയണമെന്നാണ് പറയുന്നത്. അത് അവൻ്റെ ആക്ഷൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഗോവാലൻ, ഫിക്സ് ചീപ്പ്. ഫിക്സ് ചീപ്പ്. ഫിക്സ് അഡ്ജസ്റ്റ്. ചീപ്പ് അഡ്ജസ്റ്റ്. ഫിക്സ്, യു നോ. ഓക്കെ, ഐ സീ വാട്ട് ഐ കാൻ ഡു. നീ ചായ ഒന്ന് വേഗം കുടി, ഇത് മണിക്കൂർ രണ്ടായി. ഇവൻ ഈ പെട്ടി അകത്തുകൊണ്ട് വെച്ചോണ്ട് ചെയ്യാൻ മേലേ. എന്നാപ്പ ഇതിന് ഇതിനു വേണ്ടി വന്ന സമയമെങ്കിലും സേവ് ചെയ്യാറുണ്ടല്ലോ. ഇവൻ ഈ പണി വല്ല അറിയാവോ? അതോ അതെല്ലാം കൂടെ കുള ആക്കുക ഇനി ഉള്ളതും കൂടെ. ആണ്ടെ, വീണ്ടും വന്നു. ഉരുമ്പെടുത്ത കുറേ സാധനമുണ്ട്. പൗലീന, യാ, കൺഗ്രാറ്റുലേഷൻസ്. ഗുഡ് ഗുഡ്. ഇറ്റ്സ് മൈ സിസ്റ്റർ. ഐ ഷീ ഹാവ് ബോയ് ബേബി. ബേബി ബോയ്? യാ. ഓ, ഗുഡ് ലക്ക്, ഗുഡ് ലക്ക്. ഓ, താങ്ക് യു, താങ്ക് യു. യാ, യാ. ഓ, കാൻ ഐ യൂസ് യുവർ ഫോൺ? താങ്ക് യു, താങ്ക് യു. ഓക്കെ, പൗലീന, യാ, യാ, ഐ കോൾ യു ബാക്ക്. നീ എന്തിനാടാ ഫോൺ കൊടുത്തത്? എടാ, ഇന്ത്യക്ക് വിളിക്കണവൻ 5 പൈസയ്ക്കോ ഒന്നും നിൽക്കുകയല്ല. ഇവൻ്റെ നാട്ടിലേക്ക് വിളിച്ച സംസ് യു നീഡ് ടു പ്രസ് ട്വൈസ്. ഫസ്റ്റ് ടൈം മേ ബി യു നോട്ട് ഷുവർ. സെക്കൻഡ് പ്രസ്, ദെൻ വാട്ടർ ഫ്ലോസ്. Saving water. Wow. Okay, water flows.
ചേട്ടാ ഈ കമ്പ്യൂട്ടറിലൊക്കെ ചോദിക്കുന്നതാണെങ്കിൽ ആർ യു ഷുവർ യു വാണ്ട് ടു ഡിലീറ്റ്? അതുപോലെ ലോട്ട് ഓഫ് വാട്ടർ സേവിങ്. ഡോർബെൽ നോട്ട് വർക്കിംഗ്. Okay, I take a look. No. Shock. Electric shock? Yes. No. From doorbell, no. No, cannot get the electric shock just from pressing button. No. Let me see if... Okay. I told you. Yeah. Must be careful. So where are you from in Finland? I'm just outside Helsinki. It's very beautiful. I'm from India. Yeah? Lot of coconut tree. Oh? Huh? Yeah. Coconut? Yeah, it's beautiful. Yeah? So how is your sister baby? Oh, she is good. Yeah. Are you married? No. I'm also not married. Yeah? Yeah, I'm looking for married. Well, good luck. Okay, I tried, but it cannot be fixed. It must be replaced. No repair? No. Garbage? Oh, garbage. You have a new one? Yeah. We have for $25. $25? It doesn't really matter. It's batteries, no shock. No shock. You want? Yeah. Good. Has a choice of three tunes. You have a Yankee Doodle, or Jingle Bells, or the Macarena. Okay. There you go. Right. And the button comes out here, okay? എല്ലാ പൈപ്പും ആ പഴയ കാലിഭാഷ തള്ളയുടെ അതേ പ്രായമുള്ളതാ. പിന്നെ എങ്ങനെ ഇതിനൊക്കെ കാശ് ചിലവാകിരിക്കണേ? എത്ര കൂട്ടിയിട്ടോ കണക്കങ്ങ് ശരിയാണല്ലോ. ഇപ്പോഴും ഒരു 15 പൈസയുടെ വ്യത്യാസമുണ്ട്. ആ പാട്ട് നിന്നോ, തലവേദന എടുത്തിട്ട്. വീണ്ടും തുടങ്ങി. ഈ നേരത്ത് യെസ് ഐ മീൻ ഹലോ, ഐ എം രാമകൃഷ്ണ. ഐ എം ജോർജ് തേക്കുംപൊടി. പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. ഇൻഷുറൻസ് ഏജന്റ്? അതെ. ഞാൻ ഉങ്ങള് ഒരു വാട്ടി വാഷിങ്ടണിലിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു സ്പെല്ലിംഗ് കറക്റ്റ് ചെയ്യാൻ. ഓ, ഓർക്കുന്നു. സാറ് പുതിയ വല്ല സ്പെല്ലിംഗ് കണ്ടുപിടിച്ചോ? ഇന്ന് ഞാൻ വാഷിങ്ടണിലായിരുന്നല്ലോ. ഇപ്പൊ ഞാൻ അടുത്ത് ഈ സെയിം ബ്ലോക്കിൽ തന്നെ ഒരു വീട് വാങ്ങി. ഓ, അത് ശരി. താങ്ക്സ്. ചായ? നോ താങ്ക്സ്, ഇപ്പൊ ഒരു കാഫി കുടിച്ചേ ഉള്ളൂ. ഇവിടെ നൈബേഴ്സിനെ ആരെയും പരിചയപ്പെടുത്തില്ല എന്ന് വെച്ചേ വൈഫ് 2 ദിവസമായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. കത്തിക്കൊണ്ടിരിക്കുകയാണോ? കത്തിക്കൊണ്ടിരിക്കാന്ന് വെച്ചാൽ മനസ്സിലായി. തല തിന്നോണ്ടിരിക്കാന്ന്. കറക്റ്റ്. നിങ്ങൾക്ക് തമിഴ് തെരിയുമാ? തെരിയില്ല. പക്ഷെ ഭാര്യ എന്ന് പറഞ്ഞപ്പം എനിക്ക് തെരിഞ്ഞു. അല്ല, എന്നാലും ആ ഇറ്റാലിയൻസ് ആ വീട് വിറ്റതേ നമ്മൾ അറിഞ്ഞില്ലോ. അറിഞ്ഞിട്ട് എന്നെ എടുക്കാനാ? അല്ല, ഒന്നുമില്ല. എന്നാലും വാഷിങ്ടണിൽ നിന്ന് ആ അയ്യർ അത് വന്ന് മേടിച്ചല്ലോ. ആ പാട്ട് കേട്ട് തലവേദന എടുക്കുന്നു. പുറത്താരായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഗിരിഗിരിയാ, അവൻ ഇപ്പ അവല്ലടിക്കും. എടാ, അടിക്കില്ലടാ. അടിച്ചു.